ഞാൻ എന്താ ചെയ്യേണ്ടത് മൂപ്പ? പോലീസിൽ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അവിടെ ചെന്ന് തല്ലുപിടിക്ക് നിന്നാൽ കേസ് നമ്മൾ വീക്കാവും. നല്ല വാക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ നോക്ക്. കഴിഞ്ഞ മാത്രല്ല വേറൊരുത്തരുണ്ട്, കണ്ട പാവ. പക്ഷെ തല്ല് 3 ദിവസത്തിന് ദേഹം എടുക്കാൻ വയ്യണ്ടേ? നേരിട്ട് ഇടപെടാൻ എനിക്ക് പ്രയാസമുണ്ട്. എന്റെ പ്രശ്നം നോക്കണ്ടേ? നമ്മുടെ വാർഡിൽ നിന്ന് ഞാൻ ഇലക്ഷൻ എടുക്കണമെന്നാ ഇപ്പൊ മുഴുവൻ പറയുന്നത്. അയ്യോ, നമ്മൾ തമ്മിൽ കണക്കും കാശൊന്നും വേണ്ട. ആ, നീ പോയി ടാക്സിയിലിരിക്കെ, ഞാൻ വരാം. നീ കൂടി ചെല്ല്. ചെല്ല്. ഡ്രൈവർ ഗോവിന്ദനെയും എന്തിനും പോന്ന 5-8 പണിക്കാരെയും തരാം. കാശൊന്നും ചിലവാക്കണ്ട, വല്ല കള്ളോ വെള്ളോ വാങ്ങിക്കൊടുത്താ മതി. എന്റെ കസ്റ്റഡി കിട്ടിയ പിന്നെ വരച്ചവരിൽ നടത്താൻ എനിക്കറിയാം. പക്ഷെ കരുണം എന്ന് പറയുമ്പോ എന്റെ ആൾക്കാർക്കൊക്കെ പേടി. എന്നെ പോലെ 4 ആളെ കൂടി കിട്ടിയ അവൻ ചോര തുപ്പി കടവത്ത് കൊക്കിക്കുറച്ച് നടക്കുന്ന ഞാൻ കാട്ടിത്തരാം. ഞാൻ സന്ദേഹിക്കും പോരും. കുറച്ച് അലുവയും വറുത്തായി കുട്ടികൾക്ക്, ഇളയമ്മയെ സുഖപ്പെടാനാണ്. മാഷ് വീട്ടിൽ പോയി കണ്ടു. മാഷ് പറഞ്ഞ കാര്യം എങ്ങനെ എപ്പളാ? എനിക്ക് ഈ മാതിരി കാര്യങ്ങളൊരു വിവരമില്ല, അറിയാലോ. ഗോപിക്ക് ഭ്രാന്ത, ഹോസ്റ്റലിൽ പോയിട്ട് എന്താ വിശേഷം? ഞാനൊരു കുട്ടിയും കൂടി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ പോയി. ഇതാ ഇതൊന്ന് നോക്കൂ. ചെക്കന് പറ്റും, അവൻ എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിക്കും, മറക്കും. ഇത് ചന്ദ്രനല്ല, അവന് ഇഷ്ടമുള്ള വാങ്ങിക്കൊള്ളാൻ പറഞ്ഞ് ഞാൻ കാശ് കൊടുത്തു. കർണാട്ടന്റെ ഫേസായത്. 4 3/4 ശമ്പളം കിട്ടാൻ തുടങ്ങിയപ്പോ നീ ഒരു പണക്കാരത്തി. ദുശ്ചെലവ് ചെയ്യാണ്ട് അവനവന് വല്ല പൊന്നോ മിന്നോ വാങ്ങണമെന്ന് വിചാരിച്ച് സൂക്ഷിച്ചു വെക്കാണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. പുറത്തിറങ്ങുമ്പോ കുറച്ച് വൃത്തിയായിട്ടൊക്കെ നടക്കാം ആണുങ്ങൾക്ക്. ഓ, ഞാൻ ഓഫീസ് പണിക്ക് പോവല്ലേ. മാഷ് ഒക്കെ പറഞ്ഞില്ലേ? വിശേഷിച്ചൊന്നും പറഞ്ഞില്ല. വീട് മാറുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്താ ഇവിടെ ഇപ്പൊ ഇത്ര മോശം? വലിയ ബംഗ്ലാവൊന്നുമല്ല, അധികം കുടിച്ച ദിവസം ഇങ്ങോട്ട് വരുന്നില്ല. പോരെ, മാറണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. അല്ല, കല്യാണം കഴിഞ്ഞാലും ഇവിടെ തന്നെ താമസിക്കാലോ. അകമൊന്നും നന്നാക്കണം. ഒരു കട്ടില്. എന്താ പറഞ്ഞത്? ആരുടെ കല്യാണം? രണ്ടാൾക്കും പിഴയ്ക്കാൻ മാനുള്ള പണിയുണ്ട്. നിനക്ക് രക്ഷയ്ക്ക് പറ്റിയ ആള് തന്നെയാ മാഷ്. എനിക്ക് ഇങ്ങനെ ഒരു അനുജൻ ഉണ്ടായില്ലോ എന്ന് ഇടയ്ക്ക് വിചാരം തോന്നുന്നു. രണ്ടാളും ശരിക്കും ചേരും. നന്നായി ഗോപി. എനിക്കിത് വയ്യ കരുന്നട്ടാ. ഗോപിക്ക് എന്താ മോശം? ഇതിലും വലിയ ആര് വരുമെന്ന അമോഹം പറഞ്ഞോ. വേറെ വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ? പെണ്ണിന്റെ മനസ്സല്ലേ കാണും. പറഞ്ഞോ, അതിനും വിരോധമില്ല. ആരെങ്കിലും ഒരുത്തിനെ ഏൽപ്പിച്ച എനിക്കിതൊരു സമാധാനമായല്ലോ. ആരാണെങ്കിലും പറഞ്ഞോ. ഏവനറിയത്? ഉള്ളത് പറഞ്ഞോ. ഗോപിയേക്കാൾ കേമനാണെന്ന് അറിയേണ്ടത്. ഗോപിയെ, ഗോപി വളരുന്നില്ല ആളാണ്. പക്ഷെ നേരത്തെ എനിക്കൊരാളോട് വലിയ കടപ്പാട് തോന്നി. ആദ്യം കടപ്പാട്, പിന്നെ മനസ്സിൽ സ്നേഹം. എന്റെ ജീവനും മാനവും രക്ഷിച്ച ആള് തന്നെ. അറിയില്ലേ, കരുണട്ടൻ തന്നെ. ജോസഫേട്ടൻ പിന്നെ ആളെ അയച്ചു. ഞാൻ വരുന്നില്ലെന്ന് പറ. സുഖമില്ലെന്ന് പറ. കാശ് കളഞ്ഞ കാര്യമേ എടുത്തിട്ടില്ലേ അമ്മ. പരമഭാഗ്യം. അച്ഛനോടെ ഞാൻ കർണനെ പറ്റി വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടർ ഒന്ന് കാണണം. അപ്പൊ കമന്റ്. ഇളയമ്മ എടുത്ത് വിഷയം അവതരിപ്പിക്കുന്ന കാര്യം അച്ഛനേറ്റു. ആ വക ചെലവായതേ ഒരു പെട്ടി കൊറോണ ചുട്ടിന്റെ കാശാ. സംസാരിച്ചോ ദേവേന. എന്ത് പറഞ്ഞു? തുടങ്ങി വെച്ചു. അപ്പോഴേക്ക് ആ ജോസഫ് ഏട്ടൻ വന്നു. പിന്നെ തുടങ്ങി വെച്ചല്ലോ. ധാരാളം കാര്യം ദേവേന് നേരത്തെ ഊഹിച്ചിട്ടുണ്ടാവും. ഇതിനൊന്നും അധികം വാചകത്തിന്റെ ആവശ്യമില്ലോടെ. കാരണം ഞാൻ ആ ജയരാജനെ ഒന്ന് കണ്ട് വീട്ടിലേക്ക് വരാം. നമുക്കെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യണമല്ലോ. ഏ,